ഹലോ ഫ്രണ്ട്സ്, ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യുന്ന വീഡിയോ ആട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാക്കറ്റിൽ ചോറ് തണുപ്പിച്ചിട്ട് അതിട്ടു. പിന്നെ കുറച്ച് ഉരുളൻകിഴങ്ങും കോവയ്ക്കയും കൂടി വിഴുക്കുവരട്ടി വെച്ചതാണേ. അത് ഇവിടെ നല്ല മഴയാട്ടോ, നല്ല മഴയാണ്. അവിടെ മഴയുണ്ടോ? എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് ഞാൻ 2 മീൻ വറുത്തത്, ഇത് ചൂരമീൻ വറുത്തതാണ്. അതും കഴിഞ്ഞ് പിന്നെ ഇത് 2 പീസ് നാരങ്ങ അച്ചാർ മസ്റ്റാണ്. പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് ആട്ടോ. ഫേവറേറ്റ് എന്ന് വെച്ചാൽ ഞാൻ ചോറിൻ്റെ കൂടെ അല്ല ഞാൻ കഴിക്കുന്നത്, ഇത് മാത്രമായിട്ടൊക്കെ കഴിക്കും. ഇത് ബീട്രൂട്ടും തൈരൊക്കെ വെച്ചിട്ടൊരു സലാഡായിരുന്നു. ഇതിനി നല്ല ചൂട് മീൻ കറിയാട്ടോ. ഇത് ഞാൻ ഇന്ന് രാവിലെ വെച്ചതാണ്. ഇത് അത്യാവശ്യം വലിയ നെത്തോലി തേങ്ങ അരച്ച് വെച്ചതാണ്. മറ്റേ മാങ്ങയും നല്ല മണമുള്ള മുളകൊക്കെ ഇട്ട് വെച്ച നല്ലൊരു മീൻ കറിയും. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണേ. ഓക്കെ, ബൈ.